ഹലോ എവരി വൺ, അസ്സാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എൻ്റെ ഇന്നത്തെ ഇഫ്താർ സ്പെഷ്യൽ ഷവർമ പോട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ബൗളിലേക്ക് 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും പിന്നെ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ പോട്ട് ഉണ്ടാക്കാനായിട്ടുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാനൊരു 3-4 പീസ് ബോൺലെസ് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ടെടുക്കാം. ഇനി നമുക്ക് ചട്നി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിൻ്റെ ജാറെടുത്ത് അതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ചട്നിയിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി മയോണീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് 2 അല്ലി വെളുത്തുള്ളി, 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും ഒഴിച്ച് അരച്ചെടുക്കാം. ഞാനിത് പൾസിലിട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. എന്നാൽ പെട്ടെന്ന് തന്നെ നല്ല തിക്കായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ 1/4 ടീസ്പൂൺ ഷുഗറും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ മയോണീസ് നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ നാരങ്ങാനീരും ആവശ്യത്തിന് ഉപ്പിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവിനെ ചെറിയ ചെറിയ ബോളാക്കി എടുക്കാം. ഇനി നമുക്കിത് ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പം എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു സ്റ്റീലിൻ്റെ ഗ്ലാസ് എടുക്കുക. ഇനി ഈ ഗ്ലാസ് ഇതുപോലെ കമഴ്ത്തി വെച്ച് നമ്മൾ പരത്തി വെച്ചത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് ചെറുതായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി ചൂടായ എണ്ണയിലേക്ക് ഈ ഗ്ലാസ് ഒന്ന് ഇറക്കി വെക്കാം. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് പൊരിഞ്ഞു വരുമ്പോൾ തന്നെ ഒരു സ്പൂൺ കൊണ്ട് ഇതിൻ്റെ മുകളിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് ഗ്ലാസ്സിൽ നിന്ന് ഇളകി വരും. അപ്പോൾ പോട്ടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ പോട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് 1/2 കപ്പ് ചെറുതായി മുറിച്ച കക്കിരിയും 1/4 കപ്പ് ചെറുതായി മുറിച്ച ക്യാരറ്റും കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും ഇട്ട് കുറച്ച് മയോണീസും അതിൻ്റെ മുകളിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് പോട്ടിൻ്റെ ഉള്ളിലേക്ക് ഈ ഫില്ലിങ് വെച്ച് കൊടുക്കാം.
പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചട്നി ഇട്ട് കൊടുക്കാം. ഇനി ഏറ്റവും മുകളിലായിട്ട് നമുക്ക് മയോണീസ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഷവർമ പോട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.